അഞ്ച് സംസ്ഥാനങ്ങളിൽ തെരഞ്ഞെടുപ്പ് നടന്നപ്പോൾ എന്താണ് അത് വ്യക്തമാക്കിയത്? ഇലക്ഷൻ റിസൾട്ട് വന്ന സമയത്ത് ഇന്ത്യ മുന്നണിക്ക് വ്യക്തമാക്കിയത് ഒരുമിച്ച് നിന്നാൽ ജയിക്കാൻ കഴിയും, ബി ജെ പിയെ തോൽപ്പിക്കാൻ കഴിയും എന്നുള്ളൊരു വിലയിരുത്തലുകൾ ആ സമയത്ത് തന്നെ വന്നതാണ്. മൂന്ന് സംസ്ഥാനങ്ങളിൽ പലപ്പോഴും 2000 താഴെ വോട്ടുകൾക്കാണ് പല സീറ്റുകളും കോൺഗ്രസിന് നഷ്ടമായത്. അതൊക്കെ ബി ജെ പി നേടിയെടുക്കുകയും ചെയ്തത്. ഇങ്ങനെ പരസ്പരം മത്സരിച്ച് തോൽക്കുകയായിരുന്നു ഇന്ത്യ മുന്നണി. മാറ്റി ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെങ്കിലും എന്നുള്ളൊരു തീരുമാനത്തിലേക്ക് കടക്കുമ്പോൾ ഒന്നിച്ചു നിന്നിരുന്നെങ്കിൽ ചിത്രം മറ്റൊന്നാകുമായിരുന്നു എന്നുള്ള ആ വ്യക്തമായ ഒരു ധാരണയിലേക്ക് എത്തുമ്പോഴും കുറഞ്ഞ സീറ്റുകളിൽ മത്സരിച്ചുകൊണ്ട് അതേത് രീതിയിലാണ് വിജയം കോൺഗ്രസ് വിഭാവനം ചെയ്യുന്നത്, സ്വപ്നം കാണുന്നത് എന്നുള്ള ചോദ്യമാണ്. ആർ കിരൺ ബാബുവും എനിക്കൊപ്പം ചേരുന്നു ഇലക്ഷൻ ചാനലിൽ. പ്രധാനമായിട്ടും നമുക്ക് നോക്കേണ്ടത് സീറ്റ് നില ഏത് രീതിയിലാണ് എന്നുള്ള കാര്യമാണ്. സീറ്റ് എത്ര സീറ്റാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത് ഇത്തവണയുള്ളത്? എൻ ഡി എ കാണുന്ന പ്രതീക്ഷ ഏത് രീതിയിലാണ്? ഇന്ത്യ മുന്നണി കാണുന്ന പ്രതീക്ഷ ഏത് രീതിയിലാണ് എന്നുള്ള കാർഡുകളിലേക്ക് കടക്കണം. ആദ്യം തന്നെ കിരണിലേക്ക് ചോദിക്കുന്നത്, കിരൺ, 421 സീറ്റുകളിൽ മത്സരിക്കുക, 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ, എന്നിട്ട് വിജയിക്കാനാകുന്നത് വെറും 52 സീറ്റ് മാത്രം എന്നുള്ളൊരു അവസ്ഥയുണ്ട്. അതിൽ നിന്ന് ഏറെ മാറിയൊരു സാഹചര്യം, കോൺഗ്രസിൻ്റെ ബാർഗെയിനിങ് പവർ ഈ അഞ്ച് സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പിന് ശേഷം തുലോം കുറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമെല്ലാം നിൽക്കുമ്പോൾ കൂടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലേക്ക് കടക്കുന്നത്. എന്നിരുന്നാൽ പോലും കോൺഗ്രസിനെ പോലെ ഒരു പാർട്ടി ബി ജെ പിക്കെതിരെ നിൽക്കുകയാണ്, ബി ജെ പി സർക്കാർ വരാതിരിക്കാൻ വേണ്ടി അഹോരാത്രം പരിശ്രമിക്കുകയാണെന്ന് പറഞ്ഞ് മുന്നിൽ നിൽക്കുന്ന ഒരു കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം 260-ലും താഴെയുള്ള സീറ്റുകളിലേക്ക് കുറഞ്ഞുകൊണ്ട് ആ വിട്ടുവീഴ്ച ചെയ്തുകൊണ്ട് കോൺഗ്രസ് സ്വപ്നം കാണുന്നത് എന്താണ്? അപർണ സാധാരണ നിലയിൽ ഇതുവരെയും കോൺഗ്രസോ അല്ലെങ്കിൽ ഇന്ത്യയിലെ പ്രാദേശിക പാർട്ടികളോ പ്രധാന പ്രാദേശിക പാർട്ടികളോ സ്വീകരിച്ച ഒരു പൊതു നയത്തിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായ ഒരു സീറ്റ് ഷെയറിങ്ങിലേക്ക് മാറാൻ പോകുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ്. കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസ് 225 അല്ലെങ്കിൽ 255-60 എന്നാണ് ഇവരുടെ ഇപ്പോഴത്തെ കണക്ക്. ചിലപ്പോൾ അതിൽ ചിലപ്പോൾ 10-20 സീറ്റിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വന്നേക്കാം. പക്ഷേ കേവല ഭൂരിപക്ഷത്തെക്കാൾ താഴെയുള്ള സീറ്റുകളിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് എങ്ങനെയാണ് 272 സീറ്റ് വേണം ഒരു പാർട്ടിക്ക് ജയിക്കാൻ, അതിൽ കുറഞ്ഞ സീറ്റുകൾ മത്സരിച്ചുകൊണ്ട് ഒരു പാർട്ടിക്ക് ജയിക്കാനാവുമോ എന്നുള്ള ചോദ്യമാണ് ഏറ്റവും പ്രധാനമായും മുന്നിൽ വരുന്നത്. ഇതിൽ കണക്കുകൾ നമ്മൾ കൃത്യമായി പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്. എല്ലാ സീറ്റുകളിലും മത്സരിക്കുക അല്ലെങ്കിൽ ജയിക്കില്ല എന്ന് 100% ഉറപ്പുള്ള സീറ്റുകളിലും മത്സരിക്കുക എന്നുള്ളത് വലിയ കോൺഗ്രസ് ആയാലും ചെറിയ പാർട്ടികളായാലും സ്ഥിരമായി ചെയ്യുന്ന ഒരു വിഷയമാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ഇവിടെയൊക്കെ പാർട്ടിക്ക് വളർച്ച ഉണ്ടാവണമെങ്കിൽ അങ്ങനെയൊക്കെ മത്സരിക്കണം എന്നുള്ളതാണ്. പക്ഷേ കഴിഞ്ഞ തവണത്തെ മത്സര ഫലത്തിൽ നിന്നും അല്ലെങ്കിൽ കഴിഞ്ഞ 2 മത്സര ഫലത്തിൽ നിന്നും കോൺഗ്രസ് പഠിച്ച ഒരു പാഠം, ഇന്ത്യയിലെ പ്രാദേശിക പാർട്ടികൾ പഠിച്ച ഒരു പാഠം, ഇങ്ങനെ നിന്നുകൊണ്ട് എല്ലാ സ്ഥലത്തും പാർട്ടി വളർത്താനുള്ള ശ്രമമൊക്കെ നടത്തിക്കൊണ്ട് മത്സരിച്ചുകൊണ്ട് ബി ജെ പിയെ പരാജയപ്പെടുത്താൻ കഴിയില്ല. അത്രത്തോളം ഇന്ത്യയിലെ പ്രധാനപ്പെട്ട സംസ്ഥാനങ്ങളിൽ, ഇന്ത്യയിലെ മഹാഭൂരിപക്ഷം വരുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ബി ജെ പിയുടെ ആധിപത്യം അത്രത്തോളം ശക്തമാണ്. ഒറ്റയ്ക്ക് തന്നെ വേണമെങ്കിൽ ഇന്ത്യ ഭരിക്കാൻ കഴിയുന്ന ഒരു ഭൂരിപക്ഷത്തിലേക്കൊക്കെ എത്താൻ കഴിയുന്ന ഒരു പാർട്ടിയായി ബി ജെ പി കഴിഞ്ഞ 2009 തെരഞ്ഞെടുപ്പോട് തന്നെ മാറാൻ കഴിഞ്ഞു. അങ്ങനെ ഒരു പാർട്ടിയെ പരാജയപ്പെടുത്താൻ നിൽക്കുമ്പോൾ അത്തരം ഇതുവരെ ഈ പാർട്ടികളെല്ലാം സ്വീകരിച്ച ഒരു സ്ട്രാറ്റജി ഉണ്ട്. ആ സ്ട്രാറ്റജി മാറ്റിക്കൊണ്ട് ഈ പാർട്ടികളെല്ലാം യോജിച്ച് മത്സരിക്കുക അല്ലെങ്കിൽ സീറ്റിൽ വിട്ടുവീഴ്ച ചെയ്യുക, ജയിക്കില്ല എന്ന് ഉറപ്പുള്ള സീറ്റുകൾ വിട്ടുകൊടുത്തുകൊണ്ട് അല്ലെങ്കിൽ അവിടെ ജയസാധ്യത ഏത് മുന്നണിക്കാണ്, അത്തരം ഒരു മത്സരത്തിലൂടെ അല്ലാതെ വിദൂരമായ ഒരു സാധ്യത പോലും കൽപ്പിക്കാനാവില്ല. ഇപ്പോഴത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ ഇന്ത്യ മുന്നണിക്ക് അങ്ങനെ ഒരു ജയസാധ്യത, ആ ജയസാധ്യത കണ്ടുകൊണ്ടാണ് ഇതുവരെ സ്വീകരിച്ചിരുന്ന സ്ട്രാറ്റജി പൂർണ്ണമായും മാറ്റിക്കൊണ്ട് എങ്ങനെയാണോ ഫലപ്രദമായ രീതിയിൽ എത്രയോ 10 കേരളത്തിൽ പാർട്ടികൾ മത്സരിക്കുന്നത്, മുന്നണി സംവിധാനത്തിൽ മത്സരിക്കുന്നത്, ചെറിയ 3% വോട്ടുള്ള പാർട്ടിയായാലും 5% വോട്ടുള്ള പാർട്ടിയായാലും 10% വോട്ടുള്ള പാർട്ടി എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായും അത് കേരളത്തെ സംബന്ധിച്ച് അവർ ഭരണകക്ഷിയിലെ പ്രധാനപ്പെട്ട പാർട്ടികളായി തന്നെ മാറുകയാണ്. കേരള കോൺഗ്രസ് ആയാലും ഇപ്പോൾ RSP പോലും ഒരു UDF വരുവാണെങ്കിൽ അവിടെ ഒരു മന്ത്രിസ്ഥാനത്തേക്ക് വരുന്നു, LDF വരുമ്പോൾ അവിടെ ജനതാദൾ മന്ത്രിസ്ഥാനത്തേക്ക് വരുന്നു, അങ്ങനെ ചെറുകിട പാർട്ടികളടക്കം മന്ത്രിസ്ഥാനത്തേക്കൊക്കെ INL മന്ത്രിസ്ഥാനത്തേക്ക് വരുന്നു. ഭരണത്തിൽ പങ്കാളികളാകാൻ കഴിയുന്ന ചെറുകിട പാർട്ടികൾക്ക് പോലും കഴിയുന്നത് ഇത്തരമൊരു യോജിപ്പിൻ്റെ അന്തരീക്ഷമാണ്. ഒരു തരത്തിൽ പറഞ്ഞാൽ കേരളത്തിൻ്റെ അത്തരമൊരു മുന്നണി മാതൃക ഏറെക്കുറെ സമാനമായ രീതിയിൽ ഇന്ത്യ മുഴുവൻ അനുകരിക്കുക എന്നുള്ള ഒരു ലക്ഷ്യത്തിലേക്കാണ്
ഇപ്പോൾ ഇന്ത്യ മുന്നണിയും ഇന്ത്യ മുന്നണിയുടെ മുന്നിൽ നിൽക്കുന്ന കോൺഗ്രസും മാറിയിരിക്കുന്നത്. പ്രധാനമായും അങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് ഈ തീരുമാനം എത്തണമെന്ന് വളരെ നേരത്തെ തന്നെ കോൺഗ്രസിനോട് മറ്റ് പ്രാദേശിക പാർട്ടികളൊക്കെ ആവശ്യപ്പെടുന്നതാണ്. പക്ഷേ അത്തരമൊരു തീരുമാനത്തിന് കോൺഗ്രസ് തയ്യാറായിരുന്നില്ല. പക്ഷേ കോൺഗ്രസിന് അവസാനം പാഠം പഠിക്കാൻ കഴിഞ്ഞത്, അല്ലെങ്കിൽ അവർ പാഠം പഠിച്ചത് ഈ കഴിഞ്ഞ 5 സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പ് കൊണ്ടാണ്. കോൺഗ്രസും ബി ജെ പിയും നേരിട്ട് മത്സരിക്കുന്ന, കോൺഗ്രസ് വിജയപ്രതീക്ഷയും അമിത വിജയപ്രതീക്ഷയും ഒക്കെ ഉണ്ടായിരുന്ന ഛത്തീസ്ഗഡ് ആയാലും രാജസ്ഥാൻ ആയാലും മധ്യപ്രദേശിലൊക്കെ ഉറപ്പിച്ച് വിജയം എന്ന് തന്നെ ഉറപ്പിച്ചിരുന്നതാണ്. അങ്ങനെയുള്ള സ്ഥലങ്ങളിലെല്ലാം പരാജയപ്പെട്ടപ്പോൾ ഈ പരാജയത്തിൻ്റെ എല്ലാം ഉത്തരവാദിത്വം ഏൽക്കേണ്ടി വന്നത് കോൺഗ്രസ് തനിച്ചാണ്. ഇനി അതുകൊണ്ട് അങ്ങനെ ഒരു തനിച്ച് മത്സരിക്കേണ്ടതില്ല. ഏതെല്ലാം സീറ്റുകളിലാണ് കോൺഗ്രസിന് ജയിക്കാൻ സാധ്യതയുള്ളത്? കഴിഞ്ഞ തവണ 1 സ്ഥാനത്ത് വന്ന സീറ്റുകൾ, അല്ലെങ്കിൽ 2 സ്ഥാനത്ത് വന്ന സീറ്റുകൾ, കഴിഞ്ഞ തവണ 3 സ്ഥാനത്തോ 4 സ്ഥാനത്തോ മാറിപ്പോയ സീറ്റുകളിലേക്ക് ഇത്തവണ പാർട്ടിയാകെ മത്സരിച്ചുകൊണ്ട് ശക്തി തെളിയിക്കാം, അല്ലെങ്കിൽ പാർട്ടിയുടെ കരുത്ത് വർദ്ധിപ്പിക്കാം എന്നൊക്കെ പറയുന്നത് പ്രായോഗിക രാഷ്ട്രീയത്തിൽ ഫലപ്രദമല്ല. അല്ലെങ്കിൽ അങ്ങനെ വന്നു കഴിഞ്ഞാൽ വീണ്ടും ഒരു 5 വർഷം കൂടി പ്രതിപക്ഷത്തിരിക്കേണ്ടി വരും എന്നുള്ള ഒരു ബോധം, അല്ലെങ്കിൽ ആ ഒരു തിരിച്ചറിവിലേക്ക് കോൺഗ്രസ് എന്ന വലിയ പ്രസ്ഥാനം എത്തിയിരിക്കുന്നു എന്നതിൻ്റെ തെളിവ് കൂടിയാണ് ഇപ്പോൾ കോൺഗ്രസിൻ്റെ അധ്യക്ഷൻ തന്നെ പറയുന്നത്. 255 സീറ്റുകൾ കോൺസെൻട്രേറ്റ് ചെയ്തത്, അത് നേരത്തെ തന്നെ അദ്ദേഹം പറയുന്നുണ്ട്. അതിൽ ചില വ്യത്യാസങ്ങളൊക്കെ ചിലപ്പോൾ ഉണ്ടായേക്കാം, ചില സീറ്റുകൾ കൂടാനും കുറയാനും ഒക്കെ സാധ്യതയുണ്ട്.